Dear friends, welcome back my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു മന്തി റെസിപ്പിയാണ്. ഇത് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലും സ്റ്റൈലിലുമുള്ള മന്തിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അതേ ടേസ്റ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. അതേ ലുക്കും സെയിം ലുക്കാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഇപ്പോൾ ഞാൻ 1 കിലോ ചിക്കൻ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ സ്കിന്നോട് കൂടി ചിക്കൻ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് വലിയ പീസാക്കി എടുക്കുക. അധികം ചെറുതല്ല, അത്രയും കുറച്ച് വലിയ പീസാക്കി എടുക്കണം. പിന്നെ ഇങ്ങനെ ഷാർപ്പായ എന്തെങ്കിലും വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മസാലാസ് നല്ല ഉള്ളിലേക്ക് പിടിക്കും. അതിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കഷ്ണങ്ങളും നമ്മളിങ്ങനെ ഹോളാക്കി കൊടുക്കുക. എന്തെങ്കിലും കത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ട മസാലാസ് എന്തെല്ലാം നോക്കാം. 1 ടേബിൾ സ്പൂൺ ജീരകം ക്രഷ് ചെയ്താണിത്, ചെറിയ ജീരകം, പിന്നെ 2 മാഗി ക്യൂബ്, പിന്നെ ഒരു ചെറുതായി എരിഞ്ഞ മല്ലിയില, 1 ബ്ലാക്ക് ലെമൺ, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ 1 കഷ്ണം capsicum മുറിച്ചെടുത്താണ്, ചെറുതായി പീസാക്കി എടുത്തതാണിത്. പിന്നെ 10 ഏലക്ക മുഴുവനായിട്ടിട്ടാണ് വേണ്ടത്. ഇതൊന്നും നമ്മൾ പൊടിക്കേണ്ട ആവശ്യമില്ല, ഏലക്ക കുരുമുളകൊന്നും. അപ്പോൾ ഇതേപോലെ നമ്മൾ മാഗി ക്യൂബ് ഒന്ന് കൈ വെച്ചൊന്ന് ഇതാക്കിയെടുത്താൽ മതി. പെട്ടെന്ന് ഞാൻ ചടഞ്ഞ് കിട്ടും, നമ്മൾ കൈ വെച്ചും ചെയ്താൽ മതി. അപ്പോൾ ഈ മാഗി ക്യൂബ് നമ്മൾ ഉപ്പുള്ള മാഗി ക്യൂബാണ് ഇതിപ്പോൾ എടുത്തിട്ടുള്ളത്. അൺസാൾട്ടഡ് മാഗി ക്യൂബ് ഉണ്ടാവും, അതാകുമ്പോൾ കുറച്ച് ഉപ്പിടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ഉപ്പിടേണ്ടെന്ന് ആവശ്യമില്ല. ഇത് മാഗി ക്യൂബ് നല്ല ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ കൈ വെച്ച് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറേ മസാലാസൊന്നും ആവശ്യമില്ല, അതന്നെ ഇതിൻ്റെ മസാല. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളൊരു കുറച്ച് ഫുഡ് കളറാണ്. അപ്പോൾ ഇത് റെഡ് ഫുഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് വാങ്ങിക്കുമ്പോൾ നല്ല റെഡ് കളർ ഉണ്ടാവും, അതിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നിന്ന് കുഴച്ചിട്ട് നമ്മൾ ചിക്കൻ ചില്ലിയെല്ലാം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഫുഡ് കളറാണിത്. അപ്പോൾ നല്ല രീതിയിൽ കൈ വെച്ച് കുഴച്ചെടുക്കുക. അപ്പം നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ മാഗി ക്യൂബ് ഒന്നും കൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് ടേസ്റ്റ് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകണം ചെയ്താൽ മതി. അതിന് 2 ചേർത്ത് വെക്കുക. അപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളതല്ലോ, അപ്പോൾ അതിന് ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പ് ടേസ്റ്റ് നോക്കിയപ്പോൾ ഒന്നൊരു മാഗി ക്യൂബിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ ഞാൻ ഒന്നും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ കൈ വെച്ച് നിന്ന് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പോൾ അതിന് മാഗി ക്യൂബിൻ്റെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ് ഈ മന്തിയിലേക്ക്. അപ്പോൾ മന്തി തയ്യാറാക്കുമ്പോൾ മാഗി ക്യൂബ് നമുക്ക് മസ്റ്റാണ്, ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നേരത്തെ കാണിച്ചിട്ടുള്ള മാഗി ക്യൂബ് പാക്കറ്റാണിത്. ഇത് 2 ക്യൂബ് ഉണ്ടായിരിക്കും ഒരു പാക്കറ്റിൽ. ഇത് സാൾട്ടഡ് മാഗി ക്യൂബാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 1/2 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. ഇത് കുറച്ച് വലിയ ഗ്ലാസ്സാണ്, അപ്പോൾ 1/2 കപ്പ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ അങ്ങനത്തൊന്നും ഒഴിക്കാൻ പാടില്ല. സൺഫ്ലവർ ഇതിലേക്ക് ആവശ്യമുള്ളത് സൺഫ്ലവർ ഓയിൽ. നെയ്യൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂർ 1 മണിക്കൂറൊക്കെ വെച്ചാൽ നല്ലതാണ്. ഏറ്റവും ചുരുങ്ങിയത് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ ഈ മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് പാകം ചെയ്യുമ്പോൾ വേറെ ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഈ ഓയിൽ തന്നെ ധാരാളം മതി. അപ്പോൾ അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഈ ടൈം കൊണ്ട് നമുക്ക് റൈസ് തയ്യാറാക്കാം. ഇതൊരു 20 മിനിറ്റ് കുതിർത്ത് വെച്ച റൈസാണിത്. നമ്മളെ കപ്സ റൈസ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും, മന്തി റൈസ് എന്നൊക്കെ പറഞ്ഞാണ്ട് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു യെല്ലോയിഷ് കളറുള്ള റൈസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് കുതിർത്ത അരിയാണെന്നും കൂടെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ടൈം കൊണ്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം നല്ല തിളച്ചതിന് ശേഷം കുറച്ചൊരു ഉപ്പിട്ടതിന് ശേഷം നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ തിളച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി നമ്മൾ ഒഴിച്ചെടുക്കണം ഈ വെള്ളത്തിൽ. അപ്പോൾ അത് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല അത്. അപ്പോൾ നമ്മൾ 20 മിനിറ്റ് കുതിർത്ത അരിയാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. ഈ യെല്ലോയിഷ് കളറുള്ള അരി ആയതുകൊണ്ട് ഒരു 30 മിനിറ്റ് വരെ നമ്മളിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ വൈറ്റ് ബസ്മതി റൈസ് ആണെങ്കിൽ ഒരു 20 മിനിറ്റ് കുക്കിംഗ് ടൈം കറക്റ്റാണ്. അപ്പോൾ അത് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഓയിൽ ചേർക്കുന്നത് നമ്മളെ ചോറ് നല്ല വൃത്തിയിൽ വിട്ട് നല്ല രീതിയിൽ കിട്ടുക ചെയ്താൽ ഓയിൽ ചേർത്താൽ
ഇനി അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ നാരങ്ങൻ്റെ തോട് എടുത്ത് ചേർത്താലും മതി. അപ്പോൾ നല്ല രീതിയിൽ നിൽക്കും നമ്മുടെ ചോറ്. അപ്പോൾ ഈ ടൈം കൊണ്ട് നമുക്ക് നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാൻ നോക്കണം. പിന്നെ നമ്മൾ ഒരു ഭാഗം ആയതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് ഈ എണ്ണ തിളച്ച് കിട്ടും. അപ്പോൾ 1 കിലോ ചിക്കൻ 1 കിലോ അരി എടുക്കുമ്പോൾ ഒരു മുക്കാൽ കപ്പ് ഓയിൽ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നല്ല ഓയിൽ ആവണമെന്നുള്ളത് 1 കപ്പ് വരെ യൂസ് ചെയ്യാൻ പറ്റും. അതിനധികമായി ഒരുപാടായി പോകും. ഞാൻ ഇപ്പോൾ ഒരു 1/2 കപ്പ് മാത്രമേ ഓയിൽ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ ഒരു ഭാഗം ആയിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേറെ എക്സ്ട്രാ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന 1/2 കപ്പ് ഓയിൽ ഉണ്ടല്ലോ, അത് മാത്രം മതി നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബാക്കി കുറച്ചൊരു 1/4 കപ്പ് ഇതിൻ്റെ 1/4 ഭാഗം നമ്മൾ ഓയിൽ നമ്മൾ ചോറിലേക്ക് ആഡ് ചെയ്യും. നമുക്കിത് അടച്ച് കുക്ക് ചെയ്യാം. അടച്ച് കുക്ക് ചെയ്യുമ്പോൾ ചിക്കൻ പെട്ടെന്ന് നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് നല്ല വെന്ത് നല്ല സോഫ്റ്റ് ആവും. ഇപ്പോൾ നമ്മളെ ചിക്കൻ 2 ഭാഗം കുക്കായിട്ടുണ്ട്. ഒന്നുകൂടി മറിച്ചിട്ട് നോക്കാം. ഇനി ഒരുപാട് ടൈം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ചോറും റെഡിയായി കിട്ടും. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ബിരിയാണി ചെയ്യുന്ന മാതിരി ഒരുപാട് ഉള്ളിയൊന്നും തൊലിച്ച് ബുദ്ധിമുട്ടാണ്ട് ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് അങ്ങനെ ചെയ്യുമ്പോൾ. ഇത്രയും കുക്കായാൽ മതി നമ്മൾ ചിക്കന്. ഇനി നമുക്കിപ്പോൾ ഈ സ്റ്റേജിൽ നമ്മളിതിൻ്റെ ഓയിൽ മാറ്റേണ്ട. ഒരു 1/4 ഭാഗം ഓയിൽ നമ്മൾ ഇതിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ 1 കിലോ ചിക്കനിലേക്ക് 1 കിലോ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ മാറ്റി വെച്ച ഓയിൽ നമ്മൾ റൈസ് ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ലെയറായിട്ട് ചെയ്യൽ. അപ്പോൾ നമ്മൾ ഈ ഓയിലൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി ഒരുപാട് ഓയിൽ ഇതിൻ്റെ അടിയിൽ വെക്കേണ്ട ആവശ്യമില്ല നമ്മൾ ഈ ചിക്കൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ റൈസ് ഇടുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളെ ചോറ് നല്ലൊരു ഫ്ലേവറായിരിക്കും. നമ്മൾ ചോറിൻ്റെ കൂടെ തന്നെ വേറെ എക്സ്ട്രാ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്ന നമ്മൾ ക്യാപ്സിക്കം മല്ലിയിലെല്ലാം അപ്പോൾ നല്ല രീതിയിൽ ഇതിൽ അലിഞ്ഞ് നല്ല രീതിയിൽ ആഡായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് നമ്മൾ ഇതിലേക്ക് മാറ്റി വെക്കുക. ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചോറിൽ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ചോറിനും കിട്ടും. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ അടച്ച് വെച്ച് അപ്പോൾ നമ്മൾ ചോറിന് ഊറ്റിയെടുക്കാം. കുക്കായിട്ടുണ്ടോ നോക്കാം നമ്മൾ അരി. അപ്പോൾ ഇതൊരു 95% കുക്കാണ് അരി. ഒരുപാട് വേവ് കൂടുതലാകാനും പാടില്ല. അപ്പോൾ നമ്മളെ റൈസ് നല്ല കുക്കായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് വിട്ടുവിട്ട് നമ്മൾ കൂടുതൽ വെള്ളം ശേഷം നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട് നമ്മളെ ചോറ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മുകളിലേക്ക് ഊറ്റിക്കാണ്ട് നമ്മൾ ചിക്കൻ്റെ മുകളിലേക്ക് ഇടുകയാണ്. നമ്മൾ ചിക്കൻ്റെ മുകളിൽ ഇടുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ്റെ മുകളിൽ ഇടാൻ പാടുള്ളൂ. അപ്പോൾ നല്ല ഈ ബാക്കിയുള്ള എണ്ണ നല്ല തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ ഇത് ഇടാണ്ടത്. അപ്പോൾ നല്ല ഇതിൽ കിടന്ന് നല്ല ചിക്കൻ ഒന്ന് മുരിഞ്ഞ് വരും നമ്മൾ ദമ്മിട്ടതിന് ശേഷം. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് നമ്മൾ ഈ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണം. അത് നിരത്തി കൊടുക്കുക നമ്മളെ ചോറ്. ഇനി ഒരു ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തയ്യാറാക്കാം ഈ മന്തി. ഇനി ഇതിലേക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ ഓയിൽ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചുറ്റിച്ച് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ അരിക്ക് നല്ലൊരു ഫ്ലേവറായിരിക്കും. നമ്മൾ നല്ലൊരു എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മൾ ഓരോ ലെയറോടും ഇതേപോലെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തുമ്പോഴാണ് നമ്മൾ കളർ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സ്റ്റൈലിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ കളർ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ എല്ലാം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള ചോറും കൂടെ മതിലേക്ക് ഊറ്റിയിടുകയാണ്. പിന്നെ ഈ ഓയിൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഈ ചിക്കനിൽ ഇഴത് നമ്മളെല്ലാ ഫ്ലേവറും നമ്മളെ ചോറിലും കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിലും നമ്മൾ ചിക്കനിൽ ഈ ഓയിൽ മാറ്റി വെക്കുന്നത് ചോറിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ പിന്നെ മല്ലിയിലൻ്റെയും ക്യാപ്സിക്കം മാഗിക്ക് ഇപ്പോൾ എല്ലാം നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മളെ ചോറും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടി നിരത്തി കൊടുത്തിട്ടുണ്ട് നമ്മളെ ചോറ്. അപ്പോൾ ബാക്കിയുള്ള ലാസ്റ്റ് നമ്മൾ ഇതും കൂടെ നമ്മൾ ഇതിലേക്ക് ചെയ്യുകയാണ്. നല്ല ഓയിൽ ആയിരിക്കില്ല നമ്മളെ ചോറ്, കാരണം ഒരു 1/4 കപ്പ് വരെ നമ്മൾ ചേർത്തിട്ടുള്ളൂ നമ്മളെ ഓയിൽ. ഇപ്പോൾ നല്ല ഓയിൽ ആണെന്ന് ആവശ്യമുണ്ടെങ്കിൽ 1 കപ്പ് വരെ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാം ഓയിൽ. 1 കിലോ അരിയിലേക്ക് 1 കപ്പ് വരെ യൂസ് ചെയ്യാം. അതിന് കൂടുതൽ ഒരുപാട് ആയിപ്പോവും. ഇപ്പം നമുക്ക് നല്ല ഓയിൽ ആവേണ്ട വെച്ചിട്ടാണ് ഞാൻ അത്രയും ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ചോറെല്ലാം നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ വെക്കുന്ന പാത്രമായതുകൊണ്ട് നല്ല നിറഞ്ഞ് വന്നിട്ടുണ്ട് നമ്മളെ ചോറ്. ഇനി ലാസ്റ്റ് നമ്മൾ ഫുഡ് കളർ ഒഴിക്കുകയാണ്.
നേരത്തെ ബാക്കിയുണ്ടായിരുന്ന കളറാണിത്. ഇതൊരുപാട് കളറൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, കുറച്ച് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതേപോലെ ഇങ്ങനെ ഒരു ലൈനാക്കി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ചോറിന് നല്ലൊരു പ്രത്യേക ഒരു നമ്മൾ ചെയ്ത കളർ തന്നെ നല്ലൊരു രീതിയിൽ കിട്ടും. പിന്നെ 2 ടേബിൾ സ്പൂൺ പാലിൽ ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കലക്കിയാണിത്. ഇത് കളറല്ല, ഇത് യെല്ലോ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചെയ്താൽ മതി. ഇപ്പം ഇതാകുമ്പോൾ കളറല്ല, നമ്മൾ ഇത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സ്റ്റൈലിൽ നമ്മൾ ഈ ഫുഡ് ഫോളോ ചെയ്തത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്താൽ ഞങ്ങൾക്ക് നല്ല സൂപ്പർ മന്തി കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കുകയും വേണം. പിന്നെ നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെൽ ഐക്കണും കൂടെ വരും, അതുകൂടെ ക്ലിക്ക് ചെയ്ത് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും ചെയ്യാം വീഡിയോസ് എല്ലാം. അപ്പോൾ നമ്മൾ സൂപ്പർ മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു 1/2 മണിക്കൂർ വെച്ചതിന് ശേഷം കുറച്ച് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മന്തി ദം പൊട്ടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ കളർ നല്ല സെറ്റായി കിട്ടും നമ്മളെ ചോറും എല്ലാം. നമ്മൾ മുകളിൽ മാത്രമേ ഇങ്ങനെ കളർ ഉണ്ടാകും, നല്ല രീതിയിൽ ഇതാണ് നമ്മുടെ ചോറിൻ്റെ ഫൈനൽ രൂപം. ഇപ്പോൾ നമ്മൾ ഇപ്പം മുകൾ ഭാഗം അത്ര ഓയിലി ആയിരിക്കില്ല, കാരണം നമ്മൾ മുകളിൽ അത്രയും ഓയിൽ ഒഴിച്ചിട്ടില്ല ബിരിയാണീൻ്റെ മാതിരി ഒന്നും. അപ്പോൾ നമ്മൾ ഈ ചോറ് മൊത്തത്തിൽ മാറ്റിയിട്ട് ലാസ്റ്റ് നമ്മൾ ചിക്കനും കൂടെ മാറ്റിയതിന് ശേഷം നമ്മൾ ഈ പാത്രത്തിൽ നല്ലോണം ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ നല്ല ഓയിലി ആയി കിട്ടും. അപ്പോൾ ഇത് മുഴുവനായിട്ട് ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എത്രയോ മാറ്റുണ്ട് നമ്മളെ ചിക്കനിന്. ഇപ്പോൾ നല്ലൊരു മുരിഞ്ഞൊരു ഇതായിരിക്കും നമ്മൾ ചിക്കനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ മുഴുവനും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചോറ് ഇതിലിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടത് ഈ മന്തി റൈസ് ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പം നമ്മളെ റൈസ് നല്ലൊരു ഓയിലായി കിട്ടുള്ളൂ. അപ്പോൾ ബാക്കി അടിയിൽ കിടക്കുന്ന ഓയിലെല്ലാം അതിൽ പിടിക്കാണ്ടില്ല അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചോറ് ഒരുപാട് ഓവർ കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് ഇതിൻ്റെ ഫൈനൽ രൂപം എങ്ങനെ കിട്ടുക നമുക്ക് ചോറിൻ്റെ. നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം നമ്മളെ മന്തി. അപ്പോൾ നമ്മൾ ചോറ് കണ്ടില്ല, നല്ല സൂപ്പർ നല്ല ചോറായി വന്നിട്ടുണ്ട്, നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. നമ്മളെ യെല്ലോയിഷ് കളറും റെഡും വൈറ്റും എല്ലാം കൂടെ നല്ലൊരു ഭംഗിയുണ്ട് നമ്മൾ ചോറ് കാണാൻ തന്നെ. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സെയിം മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്തത്. അപ്പം നമ്മൾ ബാക്കി ഇത് സെർവ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ റൈസ് അടിയിട്ടതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ നിരത്തി കൊടുക്കുകയാണ് വേണ്ടത് നമ്മളെ ചിക്കന്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായി നമ്മൾ ചിക്കൻ ഇപ്പം കാണുന്നത്, കാരണം നമ്മൾ 10 മിനിറ്റ് ദമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചിക്കൻ ഇതേ രൂപത്തിൽ ലാസ്റ്റ് നമ്മൾ കിട്ടുക. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. ഇത് നല്ല പിച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മൾ ചിക്കൻ ലാസ്റ്റ്. നിങ്ങൾക്ക് സെയിം മെത്തേഡിനെ ഫോളോ ചെയ്താൽ സൂപ്പർ മന്തി വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കൊറോണ ടൈം ആയതുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ പോയത് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും നല്ലൊരു മന്തി. ഒരുപാട് ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. തയ്യാറാക്കി കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. നെഗറ്റീവ് കമൻ്റ് ആയാലും പോസിറ്റീവ് കമൻ്റ് ആയാലും എന്നെപ്പോലെ പുതിയ യൂട്യൂബേഴ്സിന് നല്ലൊരു ഒരു സപ്പോർട്ടാണത്. അതുകൊണ്ട് കമൻ്റ് അറിയിക്കാൻ മറക്കരുത്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുകയും വേണം. നല്ലൊരു പുതിയ സിമ്പിൾ ടേസ്റ്റ് ഡിഷുമായിട്ട് വീണ്ടും ഇൻഷാ അല്ലാഹ് കാണാം. താങ്ക് യു.